Hi friends, welcome back to my channel healthroutes. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എഗ് 65 ആണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 4 മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ എഗ് വൈറ്റ് മാത്രമായിട്ട് നമുക്കൊന്ന് റിമൂവ് ചെയ്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടെടുക്കാം. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് കടലമാവ്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാനായിട്ട് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ മിക്സ് റെഡിയാക്കേണ്ടത്. ഓവറായിട്ട് ലൂസായി പോവരുത്. ഇനി ഇത് നമുക്ക് സൺഫ്ലവർ ഓയിൽ, നന്നായിട്ട് തിളച്ച സൺഫ്ലവർ ഓയിലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളത് കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 8 അല്ലി ഗാർലിക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇനി 3 പച്ചമുളക് ചെറുതായിട്ട് എൻ്റെ സൈഡ് ഒന്ന് പൊട്ടിച്ചു കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എഗ് 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ, ഹാവ് എ നൈസ് ഡേ.